Hi friends, Loft Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സെയിൽ പോസ്റ്റ് ആണ്. സെയിലിന് വന്നിട്ടുള്ളത് ഫുള്ളും ബേഡ്സുകളാണ്. ആഫ്രിക്കൻ ലോ ബേഡ്സ്, അതുപോലെ തന്നെ കോക്ടെയിൽ, അങ്ങനെ കുറേ ബേഡ്സുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരാളെ ബേഡ്സുകളാണ്. അദ്ദേഹം പറഞ്ഞത് ഫുൾ ബേഡ്സിനെയും സെയിൽ ചെയ്യണമെന്നാണ്. സ്ഥലം വരുന്ന കോഴിക്കോട് ഭാഗത്തു നിന്നാണ്, കാലിക്കറ്റിൽ നിന്നാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ബേഡ്സിൻ്റെ നെയിമൊന്നും കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക ഏതൊക്കെ ബേഡുകളെന്നുള്ളത്. ആഫ്രിക്കൻ ലോ ബേഡ്സ് ഉണ്ട് പല കളറുകളിൽ, ബ്ലൂ കളർ, യെല്ലോ കളർ, അതുപോലെ തന്നെ ഗ്രീൻ കളർ, അങ്ങനെ പല കളറുകളിലും ആഫ്രിക്കൻ ലോ ബേഡ്സിനെ കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും പെറ്റ്സിനെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ അയച്ചു തന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷികളാവട്ടെ, ക്യാറ്റാവട്ടെ, ഡോഗ്സ് ആവട്ടെ, ഏത് പെറ്റ്സിനെയും നമ്മുടെ ചാനലിലൂടെ സെയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോണ് ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഓക്കെ, താങ്ക് യു.